മിസ്റ്റർ ഇതിൽ ശബ്ദം വരില്ല മിസ്റ്റർ ആരാധകരെ വരുമ്പോ ചിരിച്ചിട്ട് കാര്യമില്ല ശബ്ദം വരില്ല മിസ്റ്റർ അയ്യോ റോയൽ എൻഫീൽഡിന്റെ പെട്ടപ്പെട്ട സാധന ദൈവം പാവാട ചോദിക്കും പാവാട എന്നാ കാണിക്കാന നിന്റെ കളറല്ലേ ഈ ഫോട്ടോയില് കിട്ടുള്ളൂ ഞാനെന്ത് ചെയ്യാൻ എന്നെ ഇവിടെ നോക്കിയേ നമ്മളൊക്കെ അഭിപ്രായം പറയും എന്ത് പറയും നല്ലതാണെങ്കിൽ നല്ലതാന്ന് പറയും ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഞങ്ങൾ അല്ലാന്ന് പറയട്ടെ ചേട്ടാ പൈസ അടിപൊളിയാണ് അപ്പൊ അതിനുള്ള ക്വാളിറ്റി ഉണ്ടോ എന്ന് ഞങ്ങൾ ചെക്ക് ചെയ്തിട്ട് പറയുന്നേ പോർക്കുണ്ട് വേറെ ഉണ്ടാ ഗുഡ് മോർണിംഗ് ഗായ്സ് രാഹുൽ ബ്രോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് നമ്മുടെ മച്ചാന്മാര് ബിനും ലിബിനും ഈബിൾ ജെറ്റ് നമ്മളുടെ വീട്ടിലായിരുന്നു കേട്ടോ അപ്പൊ നമ്മളിത് അടിച്ച് പൊളിച്ച് രണ്ട് ദിവസം അടി പൊളിയാക്കി അപ്പൊ അതേ ഞങ്ങൾ ഇവിടെ ഒരു ഷോപ്പില് എന്താ പറയാ ക്യാപ് ക്യാപ്പ് നോക്കാനായിട്ട് വന്നതാണ് അപ്പൊ അതേ എല്ലാവരും ഉണ്ട് കിടക്കുന്ന വണ്ടി നോക്കാൻ ആർക്കെങ്കിലും എവിടെയെങ്കിലും കണ്ടുപിടിച്ചിട്ടോ അഡ്ജസ്റ്റ് സ്പോക്കിന് വണ്ടിയാണ് ഞങ്ങൾ ഇപ്പോൾ അഡ്ജസ്റ്റ് സ്പോക്കിന് വീട്ടിൽ പോയുള്ളൂ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് നക്ഷത്ര ചില്ലറി അവിടെ വരെ പോയതാണ് അവരെ പോയിട്ടില്ല പോകാൻ പോവാണ് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ഗിഫ്റ്റ് വൗച്ചർ കിട്ടിയില്ലെന്നോ നമുക്ക് അവിടേക്ക് പോയിപ്പോൾ അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോകാനുള്ള പരിപാടിയുണ്ട് ഇവിടെ ഇവിടെ തല്ലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഹായ് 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 ഹലോ ചേട്ടന്മാർ എന്ത് പരിപാടി ഇവിടെ തൊപ്പി വെറുതെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് വന്നതാണോ ആണോ ചേട്ടാ ഇവിടെ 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 ഇങ്ങനെ തൊപ്പി വെറുതെ കൊടുക്കണ സ്ഥല ഡിസ്കൗണ്ട് അത്ര മാത്രമേ ഉള്ളൂ നീ സ്പെഷ്യൽ കെട്ടിയാന്നുള്ള കാര്യം ഞാൻ ഇവിടെ പറയട്ടാ ഇവൻ എന്റെ മെയിൻ കെട്ടിയാട്ടാ ഇവൻ ഇതിന് പോകുമ്പോ എന്നെ തടഞ്ഞു നിർത്തി തൊപ്പി മുഴുവൻ തരാൻ ചേട്ടാന്ന് പറഞ്ഞ് വിളിച്ചതാട്ടാ എങ്ങനെ എങ്ങനെ പത്ത് തൊപ്പി കൊടുക്കണ്ട് ഏതൊക്കെ സംഭവങ്ങള് റെഡ് ഏതാ വേണ്ടി വരിക നമുക്ക് എല്ലാ കളറും ഓരോന്നും എടുത്തോ ഒന്നും നോക്കണ്ട എല്ലാ കളറും ഓരോന്ന് പത്ത് ഇരുപത് എണ്ണം ആയിക്കോട്ടെ അതൊക്കെ നോക്കും എടാ ഈ ഷോപ്പിന്റെ പേര് എന്താ പറ ഉദ്ദേശിച്ച പോലെയല്ല സംഭവം പൊരിയാണ് അപ്പൊ നമ്മളുടെ ഇവിടെ കുറച്ച് ചേട്ടന്മാര് നിക്കണ്ട് നമുക്ക് പരിചയപ്പെടാം ഏ പരിചയപ്പെടാന്നല്ല ഇയാളൊക്കെ നല്ല പരിചയണ്ടാവും നോക്കിയെ ചിരിച്ചിട്ട് ഇങ്ങനെ നിക്ക എന്താ പറയണ്ടെന്ന് അറിയണ്ടേ ഇവരൊക്കെ അറിയോ എന്താ പേര് പറയും തൃശ്ശൂരാണ് വീട് നിങ്ങൾ അറിയായിരിക്കും ചിലപ്പോ കുഞ്ഞു ബൈക്കുകളൊക്കെ ഏറ്റവും കുഞ്ഞു കുഞ്ഞു ബൈക്കുകളൊക്കെ ഇങ്ങനെ റിവ്യൂ ചെയ്യുന്ന ആളാണ് വലിയ കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല എന്നാണ് ആള് പറയണത് 1 മില്യൻ്റെ ഡാവാന്ന് മാത്രം അപ്പൊ അത്രയ്ക്കാണ് ഇവിടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക പിള്ളേർ തീരുമാനം ഒന്നും തോന്നണില്ല തീരുമാനമൊക്കെ അവര് എനിക്ക് വലിയ പ്രതീക്ഷയില്ല ഞാന് ഏത് കടയിലും അവരെ കൊണ്ട് പോയിട്ട് ഇതേ ഒരു പരിപാടി ഒന്നും നടന്നിട്ടില്ല അപ്പൊ എന്താണെന്നുള്ളത് അറിയില്ല നോക്കണ്ട കേട്ടാ ആത്മി ഹിന്ദിമാരും ഇതർ ക്യാ മിലേഗ തൊപ്പി മിലേഗ ഏ ആത്മ क्या कलर बोलो भैया हिंदी नहीं मालूम मलयालम बोले भैया भैया इधर का आदमी है 8 9 9 പൊരിക്കി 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 നിങ്ങളും പോപ്പുലറോ ഇനി ക്ലാസ് വേണ്ടി വരുമോ ക്ലാസ് വേണ്ടി വരുമോ ചേട്ടാ തിരിക്കണ്ടല്ലോ അത് പിടിച്ചിട്ട് വേണ്ട താല്പര്യമില്ല തീരുമാനമാവോ അല്ല ഇവിടെ പല പല സാധനങ്ങളുണ്ട് പല പല സാധനങ്ങൾ ചോദിക്കണ്ട ഇനിയിപ്പോ യാത്രകൾ തുടങ്ങിയല്ലേ നമുക്ക് പല പല സാധനങ്ങൾ ആവശ്യമുണ്ട് 5 ദിവസത്തിനുള്ളിൽ പോകും അപ്പൊ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മുഴുവൻ കടയിൽ നിന്ന് അങ്ങോട്ട് മേടിക്കാം അല്ല ഞാനൊരു കൂളിംഗ് ക്ലാസ് എടുത്താ കൂളിംഗ് ക്ലാസ് എടുത്തോ പാവാടിയോ നീ എന്തൊരു ചോദിക്കണേ പാവാടിയോ എന്നതിനാ ദൈവം പാവാട ചോദിക്കും പാവാട എന്നാ കാണിക്കാന എനിക്കറിയില്ല അതാ ചോദിച്ചത് പാവാടിയല്ലേ ഇവൻ എന്ത് ചേട്ടാ ചോദിച്ചത് പാവാടിയാണ് അതെല്ലേ ഞാൻ ചോദിച്ചു പാവാടി എടുത്ത് നോക്കണ്ടേ എന്ത് പണ്ടാറ പരിപാടി അതൊക്കെ ഇനി ഞങ്ങളെല്ലാം ഷർട്ട് ആണെങ്കിൽ കംപ്ലീറ്റ് ബ്രാൻഡാണ്ടാവുക നിങ്ങൾക്ക് ഡിസ്കൗണ്ട് റേറ്റിലാണ്ടാവുക ബ്രാൻഡ് ഔട്ട് ചെയ്ത പ്രൊഡക്റ്റ് നമ്മൾ സെല്ല് ചെയ്യണം
ബ്രാൻഡ് ഫാക്ടറി സർപ്ലസ്, അതാണ് നല്ല വില കുറവിന് സംഭവം സെറ്റ് ചെയ്ത് അതെ പ്യൂമ ഒറിജിനൽ കേട്ടോ. ആ അങ്ങനെ തന്നെ പറയാ, അല്ലാണ്ട് അല്ല അതിനുള്ള വിലയും കുറച്ചിട്ട് അവര് തരണേ, അതും വേണ്ട പറയാ. ഫോർ ഹൺഡ്രഡ് ഈ ഒരു ടൈപ്പ് ഒക്കെ എല്ലാം എല്ലാം എല്ലാ ബ്രാൻഡുകളും ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. പെടയാണ് സംഭവം ഒക്കെ പുരിയാണ് പറഞ്ഞിട്ട് കാര്യമില്ല. പുരി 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 സാധനങ്ങള്, ഇഷ്ടം പോലെ സംഭവങ്ങള്. തൃശ്ശൂര് കോവിലകം പാടത്ത്, കോവിലകം പാടത്ത് കറക്റ്റ് പ്രോപ്പർ കോവിലകം പ്രോപ്പർ കോവിലത്തും പാടത്തിന് പാറില്ല ഹോട്ടൽ. അപ്പൊ സംഭവം മനസ്സിലായിരിക്കും. എന്താ നിനക്ക് വേണ്ട? പെണ്ണുങ്ങളുടെ പ്രതിമയല്ല, നീ വിട്ടു പോരതാണത് എന്റെ ഇഷ്ടം. എന്ത് നടത്? അവനൊക്കെ ചമ്മൽ വന്നിട്ട് പുറത്തിറങ്ങി നിക്കുന്നു. ഇവിടെ എന്തൊക്കെ വളിപ്പാടിക്കണേ, അവർക്ക് ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല. ഇത്തിരി കഴിഞ്ഞ ഇവന് വേറെ തൊപ്പീ സാധനം വെച്ചു കൊടുക്കോ, മനസ്സിലായ? പിള്ളേർ ഇവിടുന്ന് പോകാനില്ല, കുറച്ച് സാധനങ്ങൾ കിട്ടും, കുറച്ച് പരിപാടി ഉണ്ട് ഇവിടെ. ഇനിയിപ്പോ ഇവിടെ എന്തൊക്കെ കിട്ടും ഞങ്ങൾ അന്വേഷിച്ചോണ്ടിരിക്കുക, മനസ്സിലായ? ചേട്ടാ ഇനി ബാക്കിയുള്ള സാധനം എടുക്ക, വന്നോട്ടെ. ഷൂ വേണ്ടി വരും നിങ്ങൾക്ക്? വേണ്ട വേണ്ട ഷൂ വേണ്ട. ഇതെന്താ ബെറ്റിക്കോട്ടോ? അത് നല്ലതാട്ടോ. ബിഗ് ബസാറിന്റെ പൊട്ടയാ മിസ്റ്റർ. ഇതിൽ ശബ്ദം വരില്ല മിസ്റ്റർ. ആരാധകർ വരുമ്പോ ചിരിച്ചിട്ട് കാര്യമില്ല, ശബ്ദം വരില്ല മിസ്റ്റർ. നോക്കിയ മനുഷ്യനെ ഒരു സിമ്പിളായിട്ട് വന്ന് നിക്കല്ലേ. ആ എന്നിട്ട് നോക്ക്, സിമ്പിളായിട്ട് നിക്ക. ഒരു സ്ഥലത്ത് പോയ ഒന്നും മിണ്ടുമില്ല അല്ലേ. അതാ ഒരു ക്ലാസ് ഉണ്ട് ഒരു പടസ്ഥാനം എടുത്തേ, അത് ഉണ്ടല്ലേ. അയ്യോ റോയൽ എൻഫീൽഡിന്റെ പെട്ടപ്പെട്ട സാധന. അപ്പൊ നമുക്ക് ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലാന്നല്ലേ. ഇവന് എന്തോ ആലോചിക്കണ്ട കേട്ടോ, പൈസയുടെ കാര്യാണ്. എന്റെ അമ്മ നോക്ക്, ഞാൻ പരിചയപ്പെടുത്തി ഇയാള് ഇവിടെ കുഞ്ഞു കുഞ്ഞു ബൈക്കുകളും സൈക്കിളൊക്കെ പരിചയപ്പെടുത്തുന്ന ആളാന്ന്. ദേ ഓടി പോണു, മച്ചു നമുക്ക് സാധനങ്ങളൊക്കെ റെഡി ആക്കി തന്നിട്ടോ. എടാവ് എല്ലാ പൈസ കുറച്ച് മേടിച്ചിട്ടുള്ളൂ. അപ്പൊ നമ്മള് നീങ്ങാണ്, നമുക്ക് ഇവിടെ നീങ്ങല്ലേ. ബ്രോ ബ്രോ ഒന്ന് റെഡി ആക്ക്. അപ്പൊ ഇവര് രണ്ടു മൂന്ന് സെൽഫി അടിച്ചിട്ട് നമുക്ക് പുറകെ പോകണം കേട്ടോ. അതെ, നമ്മുടെ എബിനാണ് വണ്ടി ഓടിക്കണേ. അപ്പൊ വണ്ടി ഓടിച്ചപ്പോ ഞാൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. ആ ട്രാവലർ മാറി കുഞ്ഞ കാർ ഓടിക്കുമ്പോ ഇങ്ങോട്ട് കേട്ടോ. റൈറ്റ്, എന്താ തോന്നുന്നത് ഓടിക്കുമ്പോഴേ? ഞാൻ അത്യാവശ്യം കുറെ വണ്ടികൾ ഓടിച്ചിട്ടുണ്ട്, പെട്ടെന്നാണ് വലിയ വണ്ടി. പക്ഷെ ഇതിന്റെ ഒരു എനിക്ക് തോന്നിയ ഒരു പ്രശ്നം ഓട്ടോമാറ്റിക്കിന്റെ ഞാൻ തോന്നുന്നു. നമ്മുടെ വണ്ടിയൊക്കെ കാലം കൊടുത്തു കഴിഞ്ഞാണല്ലോ കുറെ ഒറ്റ കയറ്റം കയറും. മുന്നിലേക്ക് പോട്ടെ, ലിയോസ് ഗോൾഡ് തന്നെ. അപ്പൊ ഇതായിരിക്കും അതിന്റെ പാർക്കിംഗ് കോനിക്കര. ഇവിടെ കിട്ടോ, ഫ്രണ്ടിലേക്ക് കിട്ടോ. ഞങ്ങളെ ഒരു മറ്റേ ഗോൾഡ് വൗച്ചറും പിന്നെ അതുപോലെ വേറെ എന്തൊരു സംഭവം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു മറ്റേ അവാർഡ് നൈറ്റിന് പോയപ്പോ. അപ്പൊ അതൊക്കെ മാറാൻ വേണ്ടിട്ട് കാശാക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ എന്താ സംഭവം എന്നുള്ളത് ഇതിന്റെ ഉള്ളിൽ ഇനി ചെല്ലുമ്പോൾ നമ്മളോട് എന്തെങ്കിലും പറയുമോ? അത് നേരിട്ട് സംഭവം കിട്ടോ നമുക്ക്? നക്ഷത്രം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനത്തിന്റെയാണ് ആ ഗിഫ്റ്റ് വൗച്ചർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മളിപ്പോ വന്നിട്ട് ലിയോസ് അല്ലേ, ലിയോസ് ഗോൾഡ് ആണ്, കിട്ടില്ല എന്നുള്ളത് അറിയാം. നമുക്ക് വണ്ടി ഉണ്ടോ? നെക്സോൺ മേടിക്കണു, വിൽക്കണു, ആയുസ് മേടിക്കണു, ഇത് വിറ്റിട്ട് ബെൻസ് മേടിക്കണു, പറയണു ഒക്കെ കാശാണ്. ആളാണ് നോക്കിയേ, ചോദിക്കണ പേടിച്ചിട്ട് ആള് ചക്കന അതിന്റെ ഉള്ളിൽ കൂട്ടിട്ടേക്കാണ്. ചോദിച്ചോക്ക് കിട്ടുമെന്ന് ചോദിച്ചോക്ക്, നമ്മൾ പറഞ്ഞ കേസ് ചോദിച്ചോക്ക്. നമ്മളിപ്പോ ബൈക്കുകൾ മേടിക്കണു, ഒരാഴ്ച ഉപയോഗിച്ച് കൊടുക്കണു, നമ്മുടെ ആഗ്രഹം തീരുമ്പോ അല്ലേ. പിന്നെ അതുപോലെ തന്നെ 12 ലക്ഷത്തിന് മേടിക്കണം, പിന്നെ അതുപോലെ തന്നെ കാർ മതി. സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ് നമ്മളോട് നമ്മുടെ അല്ല, നമ്മുടെ അല്ല അല്ല. അപ്പൊ നമുക്ക് ഈ വണ്ടിയുടെ കേസ് തരുമെന്നുള്ളത് ചോദിച്ചു നോക്കാം. വെറുതെ ഒരു ചോദ്യം ചോദിക്കാം, കിട്ടിയാ കിട്ടട്ടെ, അല്ലെങ്കിൽ വേണ്ട. സാധനം കിട്ടിയില്ലേ, വാ
നമുക്ക് ചോദിക്കാം, ആദ്യം ചോദിക്കാം, എന്നിട്ട് ബാക്കി വണ്ടിയുടെ കാര്യം പറഞ്ഞാൽ മതി. തരുമല്ലോ എന്ന് വെറുതെ തരുമെന്ന് ചോദിക്കാൻ വേണ്ടപ്പോ ഇവര് വരുന്നുണ്ട്. ഏത് സംഭവടാ പിന്നെ തീർച്ചയായും നമ്മൾ പുറത്തിറങ്ങിയിട്ടൊന്ന് കടയൊക്കെ കാണിച്ചു കൊടുക്കുന്നതായിരിക്കും. ഇതെന്ന് വെച്ചാൽ ഉള്ളിലേക്ക് നോക്കുമ്പോ നമുക്ക് ചെറിയ കടയായിരിക്കും, പക്ഷെ നമ്മൾ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് നോക്കൂ, വിശാലമായ ഒരു കട പുറത്ത് കാണാം അല്ലേ. അതാണ് ഇത് പണ്ടത്തെ ഇതാണ് ചേട്ടാ, ഇത് തന്നെയല്ലേ നമ്മൾ ഉദ്ദേശിച്ച കട? ഇത് എന്താ വലിപ്പം ഒരു കുറവ് പോലെ? ഇതല്ല, അതെ ചേച്ചി കാണിച്ചു തരാന്ന് പറയണ്ട്. ഇതാണ് നിങ്ങളുടെ കട? അതാണോ? അതെ, ഇവിടെ ഒക്കെ ഉണ്ട് എന്റെ. നമ്മൾ സംസാരം ഉറക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവൂലേ, നിങ്ങളുടെ നിങ്ങളുടെ കടയെ ബാധിക്കും ചിലപ്പോ. അതെ, ഒരു അയ്യോ ഈ മനുഷ്യനെ കൊണ്ട് മടുക്കൂല ദൈവം. എങ്ങോട്ടോ എനിക്കറിയില്ല, വേറെ കാര്യം കാശ് പിടിക്കാൻ വന്നല്ലേ. ഹലോ സാർ, ഞങ്ങളൊക്കെ ഇവിടുന്ന് ഈ ഒരു സംഭവം കിട്ടിട്ട് വന്നിട്ടുള്ളതാണ്. കടയുടെ ഓണർ കയ്യിലല്ലേ പ്രതീക്ഷിച്ചു നമ്മള്, അതിനാണ് നമ്മൾ കൂടുതൽ സന്തോഷം കണ്ടത്. പേര് ലിയോ. ലിയോ ആ ചേട്ടന്റെ കടയുടെ പേര് തന്നെയാണ്. എന്റെ പേര് പ്രതീക്ഷ. അപ്പൊ നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് നോക്കാം അല്ല. അപ്പൊ ഞങ്ങൾ ഈ സംഭവം കൊണ്ട് ദൈവടിക്ക് വന്നിട്ടോ, എന്നിട്ടാണ് നക്ഷത്ര. പക്ഷെ നിങ്ങളുടെ തന്നെ സ്ഥാപനമാണ് മറ്റത്, രണ്ടും കൂടിയിട്ട് ഇവിടെ ഹോൾസെയിൽ മാത്രമേ ചെയ്യണുള്ളൂ. അപ്പൊ നിങ്ങൾ ഇവിടേക്ക് ധൈര്യമായിട്ട് പോലെ ഇവിടെ പണിക്കാശ് ഇല്ലാണ്ട് വരെ തരുന്നൊക്കെ പറയുന്നുണ്ട്. കുറവില്, ഏറ്റവും കുറവില്. പണിക്കാശ് നമ്മള് പറയാനില്ല, അല്ല നമ്മളൊന്നും കട്ടിയില്ല, നമ്മള് പണിക്കാശിന്റെ കേസേ പറയാനില്ല. കാര്യം കഴിഞ്ഞില്ല, ഞങ്ങൾ കട്ടിയായുള്ള ടൂള് നമ്മുടെ കയ്യിലില്ല, അതുകൊണ്ടാണ്. അപ്പൊ ഈ സംഭവം ഇവിടെ കൊടുത്തിട്ട് നമുക്ക് പൈസ തരാതെ പറയണത് ആളുകൾ സംസാരിച്ചോണ്ടിരിക്കാനായിട്ട്. നമ്മക്ക് ഡൗട്ട് ഉണ്ട്, ഇവിടെ വന്നപ്പോ ഡൗട്ട് ആണ്. ചെയ്യാൻ 2 കിലോ ഉണ്ട്, അളിയന് ഇനിയും കല കൊടുത്തെന്നാ പറയണത്. ഇതെത്ര എനിക്കറിയില്ല, 2 കിലോന്റെ വരണ എടുത്തോളൂ, 2 കിലോന്റെ നമുക്ക് ആദ്യം നമ്മുടെ ഗിഫ്റ്റ് മേടിക്കാം നമുക്ക്, അല്ല എന്നിട്ട് നമുക്ക് അതിന് ശേഷം ഇതൊക്കെ നമുക്ക് നോക്കാം. ആര്യൻ സ്മോക്കിയുടെ മാല ഊരി വാങ്ങിച്ചു അല്ലേ, അത് നല്ലതാണല്ല. വീണ്ടും നമ്മൾ ഷോപ്പിന്റെ ഉള്ളിലേക്ക് തന്നെ വന്നേക്കാണ്. ഷോപ്പിന്റെ ഉള്ളിൽ ലിയോ ചേട്ടൻ നമുക്ക് ഗിഫ്റ്റ് ഒക്കെ ആയി, ആളുടെ കയ്യിൽ ഉണ്ട് 2 കവർ ഉണ്ട്, അതൊക്കെ പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ ഞായറാഴ്ചയാണ്, എന്നാലും ഞായറാഴ്ച ഓപ്പൺ ആണ്. ഞായറാഴ്ച ഫണ്ട് ഓപ്പൺ ആണ്. നമ്മൾ നേരത്തെ ഉണ്ടായിരുന്നില്ലേ മറ്റേ കോവിഡിന്റെ സമയം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പൊ നമ്മൾ ഫണ്ടൊക്കെ ഓപ്പൺ ആക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയായിട്ട് ബിസിനസ് കാര്യങ്ങളൊക്കെ? അടിപൊളിയായിട്ട് നമുക്ക് ഇവിടെ വന്ന സ്പെഷ്യൽ ആയിട്ട് എന്തൊക്കെയാണ് മറ്റുള്ള സ്ഥലങ്ങളിൽ പോണേക്കാളും കൂടുതലായിട്ട് നമുക്ക് ഇവിടെ പഠിക്കാൻ പറ്റും. എന്തൊരു ചോദ്യമാണ് അത്, കേട്ട് ഓടി വരുമ്പോ ഇവിടെ എന്ത് കിട്ടും എന്നുള്ളത്. അതായത് തൃശ്ശൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂര് ഏറ്റവും ആദ്യം മുന്നിൽ വരുന്ന സ്ഥലമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ തന്നെയാണ് ഇതിന്റെ ആഭരണ നിർമ്മാതാക്കളും കൂടുതലുള്ള ഒരു സ്ഥലം. അതായത് ഒരു എന്താ പറയാ ഒരു വരദാനം പോലെ കിട്ടിയിട്ടുള്ള ഒരു സംഭവമാണ്. ഇവിടെ ഒരു കുലത്തൊഴിൽ പോലെ കൊണ്ട് നടക്കുന്ന ഒരു സംഭവമാണ്. തൃശ്ശൂർ ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഓൾ കേരള ആണെങ്കിലും ഓൾ ഇന്ത്യ ആണെങ്കിലും ഔട്ട് ഓഫ് സ്റ്റേറ്റ് ഔട്ട് ഓഫ് കൺട്രി ആണെങ്കിൽ പോലും നമുക്ക് ഷോപ്പ് ഉണ്ട്. നമുക്കിപ്പോ ആലുവ പെരുമ്പാവരാണ് നമ്മുടെ റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ ഉള്ളത്. നമുക്ക് ഇവിടെ നമുക്ക് തൃശ്ശൂരും നമുക്ക് ഷോപ്പ് ഉണ്ട്. നമുക്ക് നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് നമ്മുടെ ആലുവയിലും പെരുമ്പാവരും ഉള്ളതും നമ്മുടെ ഷോപ്പ് തന്നെയാണ്. അത് വേറെ പേരിലാണെന്ന് മാത്രം, ഇത് വേറെ പേരിലാണ്. അടിപൊളിയാണ് കേട്ടോ, ഇഷ്ടംപോലെ സെലക്ഷനും കാര്യങ്ങളും സംഭവങ്ങളും ഒക്കെ ഉണ്ട്. അടിപൊളിയായിട്ട് വളരെ കുറവാണ് നമുക്ക് ഹോൾസെയിൽ ചെയ്ത് കഴിഞ്ഞാൽ. നമുക്ക് ഹോൾസെയിൽ ആയതുകൊണ്ട് നമുക്ക് മേക്കിംഗ് ചാർജ് ഒക്കെ വളരെ കുറവാണ്. ധൈര്യമായിട്ട് കസ്റ്റമേഴ്സിന് തരാം, കമ്പയർ ചെയ്യാം. നമ്മളിപ്പോ എത്ര കുറവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് കസ്റ്റമർ വന്നിട്ട് അവര് സാറ്റിസ്ഫാക്ഷൻ ആയാലല്ലേ. നിങ്ങൾ പോയിട്ട് കമ്പയർ ചെയ്ത് നോക്കാം, മറ്റു ജ്വല്ലറി ആയിട്ട് വെച്ചിട്ട് കമ്പയർ ചെയ്ത് നോക്കാം, എന്നിട്ട് അതിന്റെ തീർച്ചയായും നിങ്ങൾ സ്വർണ്ണം എടുക്കാണ്ടിരിക്കും. ഒരു പ്രാവശ്യം വന്ന് ഇവിടെ അനുഭവിച്ച് എന്താണ് റേറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലായി.
ആക്കിയതിന് ശേഷം നിങ്ങൾ ഏതാണ് നിങ്ങൾക്ക് താല്പര്യം വെച്ചാൽ ധൈര്യമായിട്ട് എടുക്കാൻ, അല്ലെങ്കിൽ ഇവിടുന്ന് എടുക്കാൻ ആൾ പറഞ്ഞില്ല, കമ്പയർ ചെയ്ത് നോക്കാനേ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളാം. അപ്പോൾ നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കിടക്കാം. അപ്പം നമുക്ക് ഗിഫ്റ്റ് വൗച്ചർ കിട്ടിയിട്ടുള്ള നക്ഷത്രയുടെ സംഭവം നമ്മളിവിടെ കൊടുത്ത് പൈസ ആക്കണ പരിപാടി കണ്ടിട്ട് നടക്കാൻ പോണത്. അപ്പൊ ഇനി നമുക്ക് ഒരു ഫോട്ടോ എടുക്കട്ടെ കേട്ടോ. ഞാന് നമ്മളുടെ ഏറ്റവും നല്ല എന്താ പറയാ ഓട്ടോമോട്ടീവ് ചെയ്തിട്ടുള്ള ആൾക്ക് കിട്ടിയിട്ടുള്ള അവാർഡ് ഇട്ട് ക്യാഷ് ആണ് കേട്ടോ. അപ്പൊ ഇവിടെ കൊടുക്കണത് വീണ്ടും ഒരു അവാർഡ് കിട്ടി. ഇനി ധൈര്യമായിട്ട് മേടിച്ചോ, ഫോട്ടോ കിട്ടി. ഇനി ആ കാശൊക്കെ ഉണ്ടോ നോക്കിയേ, ഉണ്ടെങ്കിൽ നമുക്ക് എവിടേക്ക് പോണ്ടേ. നല്ല തിരക്കാണ് കേട്ടോ കാര്യമുണ്ട്. അതിന്റെ കാര്യം നമുക്ക് ഇവിടെ വന്നാൽ ഇവിടെ തിരക്ക് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും അല്ലേ. മുതലാളി സൂപ്പർ. പിന്നെ പണിക്കാരാണോ മോശക്കാര് എല്ലാവരും അടിപൊളിയാ. ഇവിടെ സൂപ്പറാണ്. കണ്ണറിഞ്ഞു പോയി. എടാ ഞാനെടുത്ത് ഫോട്ടോ ഇല്ല, നിന്റെ കളറല്ലേ ഈ ഫോട്ടോയിൽ കിട്ടുള്ളു. ഞാൻ എന്ത് ചെയ്യാൻ എന്നെ കുറ്റോ. സൗണ്ടിന്റെ അവിടെ ബീപ്പർ ഉണ്ടോ? ഞാൻ ബീപ്പ് ബീപ്പ് അങ്ങനെ. തൃശ്ശൂരത്തെ ഇപ്പൊ പുതിയ തുടങ്ങിയുള്ള ഏറ്റവും വലിയ ബേക്കറിയായ നവ്യ അവിടെയാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. വന്നിട്ടുള്ളതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അരുൺ സ്മോക്കിയുടെ വണ്ടിയിൽ അവിടെ കിടക്കുന്ന അരുൺ സ്മോക്കിയുണ്ട്. നമ്മളിവിടെ നിന്നൊരു കേക്ക് മേടിക്കാൻ പോവുകയാണ്. ആളുടെ 1 മില്യൺ അടിച്ചിട്ടുള്ള കേക്ക് കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ അത് ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഏറ്റവും നല്ല കേക്ക് അതാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആൾക്ക് ഇത് പൊരി പൊരി ഇനി ഇവിടെ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ കേക്ക് മേടിക്കാന്നാണ് പുള്ളി പറയുന്നത്. ഏറ്റവും വലിയ നാണക്കാരനാണ് നമ്മുടെ കുടുംബം. ഇയാൾ അതുകൊണ്ടാണോ ഈ മാസ്ക് മാറ്റാത്ത? പോലീസ് ഞങ്ങൾ കൊടുത്തോളാം 500 രൂപ. മോൻ മാറ്റി പറയും. ഇവിടെ കിട്ടാവുന്ന ഏറ്റവും വലിയ മേടിക്കില്ല, ഏറ്റവും വലിയ മേടിക്കില്ല. അല്ല മാംഗോ ബേക്കറിയുടെ നേരെ മുന്നിലാണ് കേട്ടോ ഈ സംഭവം. കേക്ക് ഇത് എത്ര ആൾക്കാർ പൊങ്ങില്ലാത്ത വലിയ കേക്കാണ് നമ്മൾ മേടിക്കാൻ പോണത്. വാ വാ വാ, പുതിയതാണ് കേട്ടോ, പുതിയതാണ്. ഇവിടെ എന്തൊക്കെയാണ് സംഭവങ്ങൾ നമുക്കൊക്കെ. അതെ, ഒരു കോഫി ഷോപ്പ് ഉണ്ട് ഇതിൻ്റെ ഉള്ളില്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളില് അടിപൊളിയാണല്ലോ, സൂപ്പർ ആയിട്ടുണ്ട്. നോക്കി എന്തെല്ലാം റേറ്റുകളാണ്. ഇതെന്താടാ ഹാർട്ട് എടുത്ത് വെച്ചേക്കണോ? എന്തമ്മേ പൊരി പൊരിയാണല്ലോ. ഇനി ഇതിന്റെ പൈസകൾ എവിടെ എഴുതി വെച്ചേക്കണോ? 90 രൂപ. ഇന്ന് എന്നിട്ട് ട്രൗസർ കീറൂടാ. അതെ, ആ അന്നൊന്ന് ആരും അത് കീറും. കാരണം എന്നു വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വളരെ വില കുറവ് ആയിട്ടുള്ളു. നീ കണ്ടില്ലേ ചേച്ചിന്റെ പേരൊക്കെ എന്താ ചേട്ടൻ? ആരെ ഇതിന്റെ ആള്? അതെ, ഇവിടെ നമ്മുടെ ഫേസ് വെച്ചിട്ട് ഫോട്ടോ വെച്ചിട്ട് അതുണ്ടാക്കുക ചേച്ചി. എത്ര സമയം എടുക്കും അതിന്? ഒരു ദിവസം. ഞങ്ങൾക്ക് ഇപ്പം മുറിക്കാനുള്ള കേക്കിന് ഒരു ദിവസം കഴിഞ്ഞിട്ട് കിട്ടിയിട്ട് വരണ്ട കേട്ടോ. എന്ത് വർത്താനാ പറയുന്നത്? ഫോട്ടോ വർക്ക് ഇല്ല. അപ്പൊ നമ്മൾ തന്നെ ഒരു ഫോട്ടോ എടുത്ത് വെക്കേണ്ടി വരും. എഴുത്തു പറ്റും. നോർമൽ മതിയോ? നമുക്ക് ഫോട്ടോ ഇല്ലാത്തവരെ മേടിക്കാം അല്ലേ. ഏതാ വേണ്ടേ? ഏതാ വേണ്ടേ? ബെൽജിയൻ ട്രിഫിൾ പറയാ തന്നെ. ഇനി വേറെ സ്കൂളിൽ കൊണ്ടുപോയി ലിസ്റ്റ്. ഇത് ഇത് പഴയതായിട്ട് പൊടി പിടിച്ചേക്കണല്ലോ. അല്ല, ഈ വെള്ളപ്പൊടി ഉള്ളതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്. യെസ്, ഞങ്ങൾ ഇതൊന്നും കഴിച്ചിട്ടില്ല അതുകൊണ്ട് കേട്ടോ. വേറെ ചോദിച്ചാലും വിഷമം വിചാരിക്കുന്നുണ്ട്. അപ്പൊ അറിവില്ലായ്മ നമ്മൾ ചോദിച്ചു മനസ്സിലാക്കണ്ട. എവിടെയായാലും അത്ര ഉള്ളൂ. നോക്കി പണ്ട് റെഡിയാക്കി നമ്മൾ പെട്ടെന്ന് അടുത്ത ഹോസ്പിറ്റലിൽ കണ്ടോ. ആ മനസ്സ് അതാണ് വേണ്ടത് നമുക്ക്. ഇഷ്ടം നോക്കൂ, നമ്മൾ അരുൺ സ്മോക്കിയുടെ 1 മില്യൺ സെലിബ്രേറ്റിന് ഒരു കേക്ക് പ്രതീക്ഷിച്ചാ കേക്ക് മേടിക്കാൻ വന്നാട്ടോ. അതായത് ചേട്ടി ഇങ്ങനെയല്ലേ വരിക? അതെ, ഒരു സ്ക്വയർ നമ്മൾ ഇതിന്റെ അകത്ത് ഇങ്ങനെ മറ്റേ യൂട്യൂബിന്റെ പ്ലേ. അപ്പൊ ഈ സ്ക്വയറിനെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാ വെച്ചാൽ, സ്ക്വയറില് നമ്മൾ ഫുള്ള് ഒരു ഫോണ്ടന്റ് ഐസിങ് വെച്ചിട്ട് നമ്മൾ ഫുള്ള് കവർ ചെയ്യും. ഫുള്ള് കവർ ചെയ്തിട്ട് യൂട്യൂബ് ആ കളറില്ലേ, ആ കളർ വെച്ച് ഫുള്ള് ചെയ്തിട്ട് ഈ നടുക്കില് നമ്മൾ വേറെ വൈറ്റിന്റെ തിക്ക് ഫോണ്ടന്റ്, വൈറ്റിന്റെ തിക്ക് ഫോണ്ടന്റ് പ്ലേ ബട്ടൺ അങ്ങനെ കട്ട് ചെയ്തിട്ട് അത് വെക്കും. വെച്ചിട്ട് ഇവിടെ നമുക്ക് 1 mm എഴുതാം. അപ്പൊ ഈ ഫ്ലേവർ എന്തെങ്കിലും ഡിസൈൻ
വേറെ പറഞ്ഞു കൊടുക്കാനുണ്ട് അഡീഷണൽ. ഇവരുള്ളത് ഇവർ ഇഷ്ടത്തിന് ചെയ്തോട്ടെ അല്ലെ, നമ്മളത് കൊളാത്തോക്കാം. ഭയങ്കര സംഭവമാണ് അല്ലേ, എന്നെ രക്ഷപ്പെടുത്തേനാ. ഞാൻ ഒരു 230 കെ കൊണ്ട് നാട്ടി വന്നാ, ഇവനാണ് എനിക്ക് 400 സംതിങ് കെ കൊണ്ട് എന്നെ തിരിച്ചോട്ടെ. സത്യം പെണ്ണിന് പകരം വണ്ടിയെ സ്നേഹിച്ചവൻ അല്ലേ ഉണ്ണിക്കുട്ടാ. നമ്മക്കാലേ അറിയത്തുള്ളൂ. അതെ, നമ്മൾ ഇതിന്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്. ഫ്രഷ്ലി നമ്മള് നമ്മളെ ഡയറക്ടറിങ് ഉണ്ടാക്കുന്ന ഗ്രേപ്പ് കേക്ക് ആണ് ഇതിന്. പിന്നെ നമുക്ക് രണ്ട് റെസ്റ്റോറന്റ് ഉണ്ട്, 18 റൂം ഉണ്ട്. രണ്ട് ഇന്ത്യൻ റെസ്റ്റോറന്റ് ഉണ്ട്, കോണ്ടിനെന്റൽ റെസ്റ്റോറന്റ് ഉണ്ട്. അതായത് തൃശ്ശൂരിലെ പുതുതായിട്ട് ഓപ്പൺ ചെയ്ത ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. മിഷൻ ഹോസ്പിറ്റലിന്റെ നേരെ മുന്നിൽ മാംഗോ ബേക്കറിയുടെ ഓപ്പോസിറ്റ് ആയിട്ട് വരും. അതാണ് സംഭവം, ഞാൻ പറഞ്ഞിരുന്നു വന്ന് കയറിയപ്പോ തന്നെ സംഭവം പറഞ്ഞിരുന്നു. അപ്പൊ എനിക്ക് കമ്പാരിറ്റീവ്ലി ഞാൻ ചോദിക്കുന്നുണ്ട് വേറെ ഇതൊന്നും തോന്നുന്നത്, കമ്പാരിറ്റീവ്ലി കേക്കിനൊക്കെ ലേശം വില കൂടുതൽ പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ സാധാരണ ഫ്രഷ് ക്രീമാണ് ഉപയോഗിക്കുന്നത്, ഡയറക്ട് ക്രീം ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മളിത് കഴിച്ചു നോക്കണം, എന്നാലാണ് ഇതിന്റെ അറിയാം. അപ്പൊ എന്തായാലും ഈ ഒരു പ്രാവശ്യം നമ്മൾ കഴിച്ചു നോക്കിട്ട് നോക്കിയാ നോക്കിയാ ഇവിടെ നോക്കിയാ ഇവിടെ നോക്കിയാ നമ്മളൊക്കെ അഭിപ്രായം പറയും. എന്ത് പറയും, നല്ലതാണെങ്കിൽ നല്ലതാന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഞങ്ങൾ അല്ലാന്ന് പറയട്ടെ ചേട്ടാ. പൈസ അടിപൊളിയാണ്, അപ്പൊ അതിനുള്ള ക്വാളിറ്റി ഉണ്ടോ എന്ന് ഞങ്ങൾ ചെക്ക് ചെയ്തിട്ട് പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. എത്ര സമയമായി നമ്മളെ പോസ്റ്റ് ആക്കിയിട്ട്, എത്ര സമയമായി നമ്മളെ പോസ്റ്റ് ആക്കിയിട്ട് നല്ലത് നടക്കുവോ? മൂന്ന് കീർക്കന്മാര് വെള്ളം ഇറക്കല്ലാണ്ട് സംഭവം കിട്ടലില്ല. എന്താ നിനക്ക് തോന്നണേ? നിങ്ങളെ കട പൂട്ടിക്കുക. ഇല്ല, നമുക്ക് കുറെ നേരം വെയിറ്റിംഗ് പോസ്റ്റ് അടിച്ചോണ്ടിരിക്കാണ് കേട്ടോ. നിന്നും അടുത്തു ഞങ്ങളുടെ കേക്ക് ഓർഡർ ചെയ്തിട്ട് എത്ര സമയം കണ്ടൂല, 1 മണിക്കൂറായി. ഞങ്ങൾ ഇനിയിപ്പോ തീരുമാനിച്ചു ഈ സാധനം ഇതാ, ഇത് ഓരോന്ന് മേടിച്ച് കഴിക്കണോ കഴിക്കണ്ടേ? ഒരുതായിക്കോട്ടെ അല്ലേ, ഇതാണ് ബോറടിപ്പിച്ച് സംഭവം തിന്നിപ്പിക്കാന്ന് പറഞ്ഞു അല്ലേ. ഗായ്സ് നിന്ന് നിന്ന് മടുത്തു, സാൻഡ്വിച്ചും പറഞ്ഞു രക്ഷയില്ല. ഇതെന്താ സാധനം? ആ ഇതിന്റെ പേര് സാൻഡ്വിച്ചാണ്, എനിക്കറിയില്ലായിരുന്നു. അപ്പം നമ്മളുടെ കേക്ക് പറഞ്ഞിട്ടുണ്ട്, അതിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് ഉള്ളിൽ ചെന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ക്യാപ്പ്, ഇതിനെന്ത് പേരെന്താ? ഈ ക്യാപ്പ് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതും കൊണ്ട് പോയിട്ട് ഉള്ളിലത്തെ വിശേഷം എന്തൊക്കെയാണെന്ന്, അടിപൊളി കേക്ക് ഉണ്ടാക്കുന്ന ഫിനിഷിംഗ് ആയെന്നാ പറഞ്ഞത്. ഫിനിഷിംഗ് ആയിരുന്നു, ആ നമുക്ക് നോക്കാം. നോക്കിട്ടോ ചേട്ടാ, വാ നമുക്ക് കാണിച്ചോ എന്തൊക്കെയാണ് പരിപാടികൾ, എവിടേക്കാണ്, എന്തൊക്കെയാണ് സംഭവങ്ങൾ, എവിടെയാണ് നമ്മുടെ കേക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതേ നമ്മുടെ കേക്ക് ഇത് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ ചേട്ടൻ പ്ലെയിൻ കേക്ക്, ഇത് എന്ത് ഫ്ലേവറാണ് ചേട്ടൻ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്? സ്ട്രോബെറി ആണ് അല്ലേ. ഓക്കെ, അത് മുറിക്കുമ്പോൾ ഉള്ളില് ഒരു ഓറഞ്ച് കളർ ആയിരിക്കും. ഓറഞ്ച് അല്ല, എന്താ പറയുക, സ്ട്രോബെറിയുടെ കളർ റെഡ് പോലെ, ഏതാണ്ട് റെഡ്. ഇനി നമ്മൾ പറഞ്ഞിട്ടുള്ള വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് യൂട്യൂബിന്റെ ഒരു എംബ്ലം 1 മില്യൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം, അത് രണ്ടുമാണ് കേട്ടോ അപ്പൊ ഇവിടെ ചെയ്തോണ്ടിരിക്കുന്നത്. ചേട്ടൻ നല്ല എക്സ്പീരിയൻസായിട്ട് പെടപ്പെടാന്ന് വരയ്ക്കുന്നുണ്ട്. ചേട്ടൻ എന്താ പേര്? ശ്രീനാഥ്. ഓ ഹോ ഹോ, നമ്മുടെ യൂട്യൂബിന്റെ കളറിന് വേണ്ടിയിട്ട് റെഡ് ഫുൾ ഒഴിച്ചിരുന്നു. ഇതേ അത് വടിച്ചിട്ട് നോക്കി ചേട്ടൻ, യൂട്യൂബിന്റെ എംബ്ലം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ചേട്ടന്റെ ആർട്ടിസ്റ്റും കൂടിയാണ് അല്ലേ, ആ കേക്കും ഉള്ള ആർട്ടിസ്റ്റ്, അതാണ് ചേട്ടന്റെ പരിപാടി എന്ന് പറയുന്നത്. ഇനിയിപ്പോ നമ്മൾ ഇത് മുറിക്കുമ്പോൾ ഇതിന്റെ ടേസ്റ്റ് എന്റെ അമ്മോ അടിപൊളിയാക്കൂല ചേട്ടാ? ചേട്ടനല്ലേ ഉണ്ടാക്കിയേക്കണേ? അല്ല ചേട്ടൻ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. അപ്പൊ എത്ര വർഷമായി ചേട്ടാ ഈ കേക്ക് ഫീൽഡ് തുടങ്ങിയിട്ട്? 10 വർഷം. 10 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ചേട്ടനാണ് ഇതേ പൊരിച്ചോണ്ടിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിന്റെ മുകളിൽ നമ്മള് യൂട്യൂബിന്റെ എംബ്ലം അടിക്കൂല, അത് വൈറ്റിലാണോ? വൈറ്റ് കളറിൽ അല്ലേ. നമ്മുടെ 1 mm കൂടി ഫിറ്റ് ചെയ്യണം, അതുപോലെ തന്നെ യൂട്യൂബിന്റെ എംബ്ലം ഇത് കൂടി ആയാലാണ് ഫുൾ ആവുള്ളൂ ചേട്ടാ. അതങ്ങോട്ട് ഉറപ്പിച്ചോളൂ. വേണ്ട അരുൺ സ്മോക്കി എന്നുള്ള ലെറ്ററിങ്ങും അതുകൂടി വേണം കേട്ടാ.
അതും കൂട്ടി പൊരിക്കണം. ചേട്ടാ ഇത് എന്ത് ഇത്ര കളർ കുറവ്? ഇതിന് ശരിക്കും പറഞ്ഞാൽ ആഷ് കട്ടി ഒരു ഹാർഡ് തിക്നെസ് റെഡ് വന്നാലും നമ്മുടെ യൂട്യൂബിന്റെ കളർ അങ്ങോട്ട് എടുത്തു വരുള്ളൂ. അത് എന്താ ചേട്ടാ കുറവ്? നമ്മളിപ്പോ ഇവിടെ യൂസ് ചെയ്യുന്നത് ഫുള്ള് നാച്ചുറൽ കളറിങ്സ് ആണ്, ആർട്ടിഫിഷ്യൽ യൂസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആർട്ടിഫിഷ്യലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന ഷാർപ്പ് കളറിങ് കിട്ടുള്ളൂ. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ നാച്ചുറൽ കളറിങ്സ് മാത്രമേ. അപ്പൊ അങ്ങനെ വന്ന് നമ്മൾ എങ്ങനെ ശ്രമിച്ചാലും ഇത്ര കിട്ടുള്ളൂ. ഇത് ഓരോ ഫ്രൂട്ട്സിന്റെ അല്ലെങ്കിൽ വെജിറ്റബിൾസിന്റെ ഒക്കെ എക്സ്ട്രാക്ട്സ് എടുത്തിട്ട് നമ്മൾ ചെയ്യാം. അതുപോലെ നാച്ചുറൽ കളറിങ്സ് ആണ്. അപ്പൊ ആർട്ടിഫിഷ്യൽ ആയിട്ട് ഇവിടെ ഒന്നും യൂസ് ചെയ്യാം. അതുകൊണ്ട് തന്നെ ടേസ്റ്റ് ഒക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ടേസ്റ്റ് നമ്മൾ നാച്ചുറൽ, ഇതാണ് പ്രോപ്പർ ടേസ്റ്റ്. മറ്റേത് ടേസ്റ്റ്, ഇത് മറ്റേത് സംഭവം വരുന്നത് അത് വേറെ ടേസ്റ്റ് ആണ്. എന്ന് വെച്ചാൽ പറയുമ്പോ നമ്മുടെ കേരളത്തിലെ ആൾക്കാർ ഇപ്പൊ അങ്ങനത്തെ ഒരു ഇതിലോട്ടാണ് യൂസ് ടു ആയിക്കൊണ്ടിരിക്കുന്നത്. പുതിയൊരു സംഭവം തുടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങനത്തെ അടിപൊളി നാച്ചുറൽ ആയിട്ടുള്ള സംഭവങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആൾക്കാർ കൂടുതൽ വന്നോളൂ. നമ്മുടെ നമ്മുടെ കമ്പനിയുടെ മോട്ടോ തന്നെ അങ്ങനെയാണ്, നോ എം എസ് ജി എന്ന് പറഞ്ഞ മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ് അങ്ങനത്തെ ഐറ്റംസ് ആർട്ടിഫിഷ്യൽ ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള പ്രോഡക്റ്റ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അത് കാരണം ഈ പറഞ്ഞ ഇതിനൊക്കെ അത് കാരണം വിലയും കൂടുതലാണ്. ഫോർ എക്സാമ്പിൾ ഇപ്പൊ നമ്മൾ സാധാരണ ആർട്ടിഫിഷ്യൽ കളറിങ് അപ്പുറത്ത് വാങ്ങിച്ചാൽ വില 12 രൂപ 14 രൂപയ്ക്ക് വരും. ഇത് ഒരു ലിറ്ററിന് 14,000 രൂപയ്ക്കാണ് വരുന്നത്. വില കൂടിയ സാധനമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഗംഭീര ടേസ്റ്റും ഗംഭീര സംഭവമാണെന്നാണ് പറയണേ. അപ്പൊ നമ്മുടെ യൂട്യൂബ് അടിച്ചു 1M എന്ന് പറഞ്ഞുള്ള സാധനം അടിച്ചു. ഇനി അരുൺ സ്മോക്കി എന്തായാലും നമ്മളുള്ള ഈ അരുൺ സ്മോക്കിക്കാണ് നമ്മളിത് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ അരുൺ സ്മോക്കി എന്നുള്ള ഒരു എംബ്ലം കൂടി അടിച്ച് നമുക്ക് തരുന്നതായിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന്റെ ടേസ്റ്റ് ഞങ്ങൾ പറയുന്നതായിരിക്കും. ഇനി ആ പേര് കൂടി ഒന്ന് അടിപൊളിയായിട്ട് ചേട്ടന്റെ കൈകൊണ്ട് തന്നെ പടക്കി എന്നിട്ടുണ്ടാവണേ നോക്കാലോ. ആ എഴുതി അടിപൊളി ആർട്ടിസ്റ്റ് ആണ് കേട്ടോ ആള്. കേക്കുമ്പോ എത്ര സിമ്പിളായിട്ട് പടക്കണം നോക്കിയേ. ആമ്പോ ഓ അങ്ങനെ കംപ്ലീറ്റ് ആയിരിക്കാണ് കേട്ടോ സംഭവം, ഫുൾ ഫിനിഷ്. അപ്പൊ ഇനി പാക്ക് ചെയ്ത് കേട്ടോ, ഒന്നും നോക്കണ്ട, പോയിരിച്ചു അങ്ങോട്ട്. ഗൈസ് ശരിക്കുള്ള പണി കിട്ടി. നമ്മളിത് അരുൺ സ്മോക്കിന്റെ വീട്ടിലേക്ക് വന്നാണ് കേക്ക് മുറിക്കാൻ ഞങ്ങൾ ചെപ്പറക്കാണ് പോണത്. അതിന് മുന്നേ ആളുടെ വീട്ടിലൊന്ന് കേറി ഉണ്ടായിരുന്നു. അപ്പൊ അത് കാരണം അമ്മ ഒരു പണി ഒപ്പിച്ച് ചോളോ ചിപ്സ് എന്നിട്ട് ആ സാധനം കഴിച്ചിട്ടുള്ള സെയിം ആക്കി. ബോട്ടിയും കൊള്ളി നല്ല അടിപൊളിയായിരുന്നു. പൊരിഞ്ഞിട്ട് എന്ന് പറഞ്ഞ പൊരിഞ്ഞിട്ട് പോയി. ഞാൻ അമ്മേനെ കാണിച്ചുതരാം. അമ്മ അമ്മ അതേ ഇവിടെ ഒരു ക്യാമറ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അമ്മേതേ ഓർണു ഞങ്ങളൊരു ചലഞ്ചിന് വിളിച്ചിട്ട് അമ്മ ഓർണു നമുക്ക് ഇതേ ബോട്ടിയും കൊള്ളിയില്ലേ തന്നിട്ട് അമ്മ എരിപ്പിച്ചിട്ടില്ലേ ഉള്ള ജ്യൂസ് മുഴുവൻ പൊട്ടിപ്പിച്ചു. അമ്മക്ക് ക്യാമറ കണ്ട പേടി. അത് തന്നെ അമ്മ ഓടി റൂമിൽ കയറിയ കൂട്ടുകാരാണ് കേട്ടാ. അപ്പൊ അമ്മേനെ വീഡിയോയിൽ കാണിക്കാൻ അമ്മ സമ്മതിച്ചില്ല, ഓടിപ്പോയി. ഇനി അമ്മ പുറത്തേക്ക് ഇറങ്ങി വരുന്നു. അമ്മ ഓടിപ്പോയിടാ. എങ്ങനെയുണ്ടാ അവനോട് എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളിയും പൊട്ടിയിട്ട് ഇരുവ എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയായില്ലേ? അടിപൊളി കപ്പയും കൊള്ളിയും. അതിനുള്ള ഞാനും പറഞ്ഞത് കപ്പയും കൊള്ളി ഒന്നും തന്നെയാ. കൊള്ളിയും കപ്പ കൊള്ളിയും പൊട്ടി അങ്ങനെ പറയണം. താങ്ക്സ് പറയാൻ ഓടി വിളിച്ചടാ. ക്യാമറ കൊണ്ടല്ലേ എന്തെങ്കിലും ഓട്ടെ. അപ്പൊ ഞങ്ങള് മറ്റേ ഇത് പൊടിക്കാൻ പോണേട്ടാ. കേക്ക് പൊടിക്കാൻ വേണ്ടി. കേക്ക് പൊടിക്കാൻ എവിടെ പോണോ? ഏതാ പാറ? നീ പറ ശശിപ്പാറ. ഞങ്ങള് പോണത് ചെപ്പാറ. ദേ ഇവിടെ ഡ്രൈവർ നമ്മുടെ റെഡി. ദേ അതുപോലെ തന്നെ അരുൺ സ്മോക്കിയുടെ എന്താ പറയാ നമ്മുടെ ഹാരിയർ റെഡി. അണ്ണ അണ്ണ ഇനി നമ്മള് കൊഞ്ചം തമിഴ് പേശറിയാ. ആ ശരി ഉള്ള ഇറങ്ങോ. ഡ്രൈവർ സാർ പോലമാ. പണ്ടേ ഈ ചെപ്പാർക്ക് ഒരു ചരിത്രമുണ്ട്, നിങ്ങൾക്ക് അറിയാവുന്ന എനിക്കറിയില്ല. പണ്ട് ഇത് കടലായിരുന്നു. കടലോ? തൃശ്ശൂരിന്ന് തൃശ്ശൂരിണ്ടായത് തന്നെ കടൽ ഇറങ്ങിപ്പോയിട്ട്. അത് നിനക്ക് അറിയില്ല? ചെല്ലില്ല, എനിക്കറിയില്ല. ഇപ്പൊ അടി തട്ടാണ്ട് അങ്ങോട്ട് പോട്ടെ. പോണ വഴി ഉണ്ടല്ല. അയിലാണോ ഗൈസ്? ഏതിലാണ് പോകണ്ടെന്ന് ഇപ്പോഴും തീരുമാനമായിട്ടില്ല ഗൈസ്. അല്ലേ ഓഫ് റോഡ് വണ്ടി. ഓഫ് റോഡ് വണ്ടി ഉണ്ട് ബാക്കില്. എവിടെ എവിടെ ഓഫ് റോഡ് വണ്ടി ബാക്കിൽ വരേണ്ടത്? അടിച്ച് പോക്കി ഓഫ് റോഡാണ്. കത്തിച്ചില്ല അല്ലാതെ വന്നാലേ. അതെ കത്തിക്കണം. അപ്പൊ എന്തായാലും എന്തേ പാത പിന്തുടർന്ന് മുന്നിലേക്ക് നമ്മള് ഇതിലെ പോട്ടെ. നേരെ നോക്ക് മുതലാളി. മുതലാളി ഓഫ് റോഡ്. ഓഫ് റോഡ്. ഓഫ് റോഡ്. ഓ ഗൈസ് നോക്ക്. ഞാൻ തന്നെയാണ് ചെയ്തത്. അയ്യോ ഞാൻ തന്നെയാണ് ചോദിച്ചത്. അയ്യോ അയ്യോ സാറേ
സാറേ ഞാൻ തന്നെയാണ് ഓടിച്ച് കീറി വന്നേ എന്റെ വണ്ടിയാണ് ചമ്മല ഭയങ്കരം ഒരു ഡൗട്ട് വന്നതിന്റെ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടോ നമ്മള് ഇവിടെ വന്നിട്ടാണ് കേക്ക് മുറിക്കാൻ ഉദ്ദേശിച്ചത് നോക്കിയപ്പോ ഇതിന്റെ മുകളിൽ നിറച്ചു ആൾക്കാര് അയ്യോ അയ്യോ ഉള്ള ആൾക്കാരാണ് ആദ്യത്തെ പോലീസുകാരുണ്ട് അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മള് എപ്പോ ഓടിക്കും നമുക്ക് അറിയില്ല ഇവിടുന്ന് ഓടിച്ചു വിട്ട് കഴിഞ്ഞാ അപ്പൊ നമ്മള് കേക്ക് മുറിക്കാണ് കേട്ടാ പൊളിക്കാം പൊളിക്കാം എന്തായി ആ ആ അതെ കേക്ക് ഇവിടെ റെഡി ആക്കിക്കൊണ്ടിരിക്കാണ് അരുൺ എവിടെയാ റെഡി ആവട്ടെ റെഡി ആവട്ടെ റെഡി ആവട്ടെ വളരെ യാദൃശ്യമായിട്ട് പ്ലാൻ ചെയ്ത സംഭവമാണ് അല്ലേ കേക്ക് തണുത്തു നമ്മുടെ പിള്ളേരുടെ ചെലവ് അല്ലേ പിന്നെ അത് മാത്രമല്ല വേറെ സംബന്ധിച്ചാല് എന്തോ വലിയ പ്ലാനിങ് ഒക്കെ നോക്കണല്ലേ വലിയൊരു പ്ലാനിങ് വൈകാണ്ട് എന്തായാലും വരും തകർക്കൂലേ അല്ലേ സമയം ഏകദേശം നോക്കൂ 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 കാണൂ നോക്കൂ അല്ലേ നോക്കൂ നോക്കൂ തിളങ്ങുന്ന മാല ഈ ഒരു ഏരിയയിലെ എല്ലാ ആൾക്കാരും ഇവിടെ ഉണ്ടാവൂലേ വൈകുന്നേരം വൈബലടാ സെറ്റപ്പാ സെറ്റപ്പാ അല്ല ഇണക്കുരുവികൾക്ക് പറ്റിയ ഏരിയ ആണ് എണ്ണക്കുരു ഇണക്കുരു അങ്ങനെ നമ്മൾ കേക്ക് മുറിക്കാൻ പോവാണ് കേക്ക് മുറിക്കാനുള്ള ഒരു തല്ലാണ് ഇവിടെ നടക്കുന്നത് മുറിക്കും ആരാധിച്ചാൽ മുറിക്കും അല്ലൊരു കാര്യണ്ടോ ഞങ്ങൾ കറുത്തല്ലേ ഇരിക്കണേ നേരെ തിരിഞ്ഞിങ്ങോട്ട് വന്നേ അതൊരു കാര്യമാണല്ലോ ശരിയാണല്ലോ ഇങ്ങോട്ട് നിൽക്കൂ ആ വെളുത്ത് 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 നിങ്ങൾ വാടാ ഞാൻ സൈലന്റല്ലോ ലക്ഷം ലക്ഷം പിന്നാലെ മുറുകട മുറി അവിടെ നമ്മുടെ പിള്ളേരെല്ലാവരും അവിടെ ഭയോ ഭയോ സച്ചിൻ ധോണി സേവാഗ് എവിടെ സച്ചിൻ അവിടെ സംഭവം കൊള്ളട്ടോ കേക്ക് ബെസ്റ്റ് ആട്ടാ ഞാൻ തന്നെ ഭക്ഷണം എടുത്തു എടാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് പ്ലീസ് അതിലുള്ളതാടാ അതിലുള്ളതാടാ നീ അവസാനം തുടച്ചോ അലർജി ഉള്ള അലർജി ഉള്ള പുള്ളിക്കാൻ അലർജി ഉള്ള 10-35 വയസ്സുള്ള മനുഷ്യനാണ് അവന് അലർജി സന്തോഷം മാത്രം അതെ ഇനിയിപ്പതൊക്കെ നക്കി തിന്നാടാ നോക്കൂ അതിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ആരും സ്മോക്കിക്ക് 1 മില്യൺ അടിക്കണോന്ന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് വെറും 230,000 സബ്സ്ക്രൈബേഴ്സ് കൊണ്ട് ഇവിടെ നമ്മൾ ആദ്യം തന്നെ ഈ താഴെ ഞങ്ങൾ ആദ്യം വരുന്നത് ആ വന്ന സമയത്ത് ആരും സ്മോക്കിയാണ് സത്യം പറഞ്ഞ എല്ലാവരും അങ്ങനെ യൂട്യൂബേഴ്സായിട്ട് കോണ്ടാക്ട് ഒപ്പിച്ചെന്ന ഒരു മനുഷ്യനാണ് അതെ നമുക്ക് ഒരു മനുഷ്യമായിട്ട് കോണ്ടാക്ട് ഇല്ലായിരുന്നു എല്ലാവരായിട്ടും കോണ്ടാക്ട് ഒപ്പിച്ചെന്ന് കൊളാബൊക്കെ അടിക്കാനും എല്ലാത്തിനും അവസരമൊക്കെ തന്നെ അരുൺ സ്മോക്കിയാണ് അത് ആദ്യം നമ്മൾ വന്ന് കൊളാബ് ചെയ്യുന്ന സ്ഥലമാണ് ഇവിടെ സെയിം സ്ഥലത്ത് വന്നിട്ട് ഞങ്ങൾ സെയിം 1 മില്യൺ സെലിബ്രേഷൻ ഞങ്ങളുടെ സന്തോഷം ഭയങ്കര സന്തോഷമാണ് കാരണം വെച്ചാല് അരുൺ സ്മോക്കിനെ കഴിഞ്ഞ ദിവസം ഞാൻ വിളിച്ചായിരുന്നു അപ്പം അടിക്കൂലേ അടിക്കൂലെന്ന് വെച്ചു അപ്പൊ ഒറ്റ വാക്ക് തന്നെ പറഞ്ഞു നാളെ രാവിലെ അടിച്ചിരിക്കണെന്ന് പറഞ്ഞു ആ ഞാൻ എന്താ പറയാ ആ സ്ഥലത്ത് വെച്ച് തന്നെ കേക്ക് മുറിക്കാൻ പറ്റിയാലും അതിയായ സന്തോഷമുണ്ട് പിന്നെ എന്നാ പറയാ സ്മോക്കിയുടെ ഡ്രീമും നടന്നു രണ്ട് ഡ്രീം ആയിരുന്നു ഒന്ന് വീട് പിന്നെ അല്ല നടന്നില്ല പിന്നെ മര്യാദക്ക് ഇന്ന് ഞങ്ങള് ഒരു മറ്റേ സ്വർണക്കടയിൽ പോയി കേട്ടോ നമ്മള് 24 ഉള്ള പാശൊക്കെ കളഞ്ഞോ ഒരു മാലയൊക്കെ എന്നാലും സത്യം പറയും ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ താങ്ക് യു താങ്ക് യു താങ്ക് യു നിങ്ങൾക്ക് കേക്ക് മുറിക്കണ്ടോ 1 മില്യൺ നമ്മടെ ആയില്ലല്ലോ നമ്മൾ പാവപ്പെട്ടു ഞങ്ങൾ ഇങ്ങനത്തെ കേക്കെല്ലാം മുറിക്കാൻ ഉദ്ദേശിക്കുന്നത് അതൊരു 1.5
അങ്ങനെയൊന്നുമില്ല. സംബന്ധിച്ചാല് ഈ സ്മോക്കിയുടെ ഒരു കാര്യം പറഞ്ഞാൽ സ്മോക്ക് നമുക്ക് പെട്ടെന്ന് വീഡിയോ കാണാൻ സ്മോക്ക് വിചാരിക്കും ഇയാൾ ചാടണം അങ്ങനെ അങ്ങനെ ചിന്തിക്കും. പക്ഷെ ഇയാളിവിടെ വന്നു കഴിഞ്ഞാണല്ലോ നമുക്ക് ചെയ്തു തരുന്ന ഹെൽപ്പ് നമുക്ക് പറയാൻ പറ്റത്തില്ലോ. നമ്മള് കൂട്ടിട്ട് കത്തിക്കുന്നു നമ്മള് വന്നപ്പോ ഇച്ചിരി താമസിച്ചു കാരണം കേക്ക് ഉണ്ടാക്കേണ്ട പുള്ളിക്കാരനും ഒരു മണിക്കൂർ ചിന്തിച്ചു സംഭവം അരമണിക്കൂർ പറഞ്ഞ പിന്നെ നമ്മളെ നിർത്തിക്കാൻ വേണ്ടി അരമണിക്കൂർ. എനിക്കൊരു സംശയം, ഇവന് ആദ്യമായിട്ടാണോ ഈ കേക്ക് ഉണ്ടാക്കിയതെന്ന് എനിക്ക് സംശയമുണ്ട്. 4200 രൂപയുടെ കേക്ക്. 4200 രൂപ എനിക്ക് തോന്നുന്നു ഇനിയിപ്പോ ഇതെന്താ അതിന്റെ പ്രത്യേകത. ഒരു പിടിച്ചില്ല എനിക്ക് തോന്നുന്നത് 4200 നമ്മള് 200 രൂപയ്ക്ക് പപ്സ് വെച്ചായിരുന്നു ബാക്കി 4000. രാവിലെ വന്നാണ് അതിനുശേഷം ഞങ്ങള് മാല വാങ്ങാൻ പോയി കേക്ക് വാങ്ങാൻ പോയി അവസാനം അവിടെ കേക്ക് മുറുക്കിയെത്തിയപ്പോ 7 മണി. എന്നാച്ചാൽ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കുന്നു. നമുക്ക് ഫസ്റ്റ് സർപ്രൈസ് ആണ് ഇവര് വരണത് ഒന്നും ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടാവില്ല. രാവിലെ വന്ന് വാപ്പ് വന്ന് പറഞ്ഞു എല്ലാം സെറ്റാക്കി. പിന്നെ സന്തോഷം പറയുമ്പോ നമ്മളൊക്കെ ഉണ്ടാവും. നമ്മള് കൂടുതൽ ആൾക്കാർക്ക് എന്ത് വന്നാലും നഷ്ടം വന്നാലും ലാഭം വന്നാലും നഷ്ടങ്ങളൊക്കെ നമുക്ക് സംഭവിച്ചു അത് ശരിയാവുന്നേ സെറ്റാവും. ചിലതൊക്കെ നമുക്ക് പ്രൗഢി ഉള്ള കാലത്ത് നമ്മുടെ കൂടുതൽ നമ്മുടെ പ്രൗഢി ഒന്ന് ഇച്ചിരി മങ്ങുമ്പോ ഒന്ന് കാലു വാരും പ്രൗഢി വരാൻ തിരിച്ചുവരും. ഞങ്ങൾ 5 ദിവസത്തിനുള്ളിൽ പോകും. എങ്ങനെ ഒന്നും കൂടെ ചിലപ്പം ഇന്ത്യ ഇറങ്ങും അല്ലെ പേപ്പർ ശരിയായി കഴിഞ്ഞാൽ പ്രസ് തൊടും. ബ്രസീലിൽ പോകാനുള്ള പ്ലാനിങ്ങാണ് വെക്കേഷൻ അല്ലേ വെക്കേഷൻ ഒരു കൊച്ചിനെ വിളിച്ചു വന്ന് എല്ലാം സെറ്റാണ് ഞാൻ പുള്ളിക്ക് അല്ല. അപ്പൊ ഞാൻ ചോദിക്കണം നീ മറ്റേ ഡോക്ടറെ കേസ് അതും നോക്കും രണ്ട് സിഗരറ്റ് വലി കുറയ്ക്കാൻ പറയുമ്പോ പറയാണ് ഞാനിപ്പോ നോക്കണത് ഒരു ഡോക്ടർ പെണ്ണി അവള് നോക്കിക്കോളുന്നു. ഇത് കട്ടിയില്ല കേട്ടോ ഇത് കട്ടിയില്ല. ആൾക്കാരൊക്കെ കുറെ പേര് നോക്കണം ഇത് ഏത് കോപ്പം അറിയില്ല പോലീസുകാർക്ക് അറിയായിരിക്കും അവര് പറഞ്ഞു വിടാൻ ചാൻസ് ഉണ്ട്. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും തരില്ല കേട്ടോ നമ്മൾ ഓരോന്ന് എടുത്ത് കഴിക്കണം. എന്നാ കഴിക്കണം ഒരു കഷ്ണം ഞാൻ കഴിച്ചോളാം. നേരെ നമ്മള് ചെപ്പാറയിൽ നിന്ന് വീട്ടിലേക്ക് പോകണം കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട് എല്ലാവരും ഉണ്ട് പോലാ. ഓക്കെ ഇനി ഇവിടെ വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് നമ്മളെ പിടിക്കുന്നല്ല കൊണ്ടുപോകും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ വിടാണ് കേട്ടോ തരാം. അങ്ങനെ നമ്മളതേ അരുൺ സ്മോക്കിയുണ്ട് അതുപോലെ തന്നെ ഈ പുളിച്ചുണ്ട് നമ്മളതേ 1 മില്യൺ അടിച്ചിട്ടുള്ളതിന്റെ ഭാഗമായി നമ്മൾ ചെറിയ ഒരു ഫുഡ് കഴിക്കാനായിട്ട് നിതയുടെ വീട്ടിലേക്ക് വന്നേക്കാണ്. നമ്മുടെ വീട്ടിലല്ല ഇന്നലെ ഇവർ വീട്ടിൽ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞായിരുന്നു ഇവിടെ വന്നിട്ട് ഫുഡ് ഉണ്ടാക്കാം. അപ്പൊ എല്ലാവരും കൂടി വന്നിട്ടുണ്ട്. അപ്പൊ ബാബാ വാങ്ങി ഫുഡ് കഴിക്കാം നമുക്ക് വേറെ പ്രത്യേകിച്ച് ഒന്നും ഇല്ല കേട്ടോ. എവിടെ എന്തൊരു സാധനങ്ങളുണ്ടാ എന്നിട്ടാ ആ പോർക്ക് ഉണ്ട് വേറെ ഒന്നും ഉണ്ടാ നിങ്ങളുടെ നല്ല ചില എന്തൊക്കെ സാധനങ്ങൾ ഞങ്ങൾ അത് കഴിക്കട്ടെ കേട്ടോ. അപ്പൊ ഇനി വേറെ പരിപാടിയൊന്നുമില്ല. അപ്പൊ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കുമ്പോ വീഡിയോ ഒന്നുമില്ല. അപ്പൊ എന്താ മോഹൻ പറഞ്ഞേക്കണു നീ ഒന്നും പറയണ്ട. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമന്റ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാം ചെയ്തിട്ട് പൊരിയൊക്കെ ഉള്ളട്ടാ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ശരി എന്നാ ബൈ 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 ബൈ.